മലയാള സിനിമയുടെ താരചക്രവർത്തി ശ്രീ ഭരത് മോഹൻലാൽ. അച്ഛന്റെ ജരാനരകൾ ഏറ്റുവാങ്ങി പകരം സ്വന്തം യൗവനം ദാനം നൽകിയ പുരാണ കഥാപാത്രത്തെ അമ്മയാണ് മടിയിൽ കിടത്തി പറഞ്ഞു തന്നത്. അതായിരുന്നു ശക്തി തന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ ഒരു ജന്മം മുഴുവൻ അഹിംസാ മന്ത്രങ്ങൾ ഉരുവിട്ട് പഠിച്ച ഈ മഹാമനുഷ്യ സ്നേഹി അതെല്ലാം മറന്നൊരു AK-47 എടുത്ത് എല്ലുന്തി കൂടുകുത്തിയ നെഞ്ചമർത്തി പിടിച്ച് പിന്നെ നിന്റെയൊക്കെ ഈ വർഗത്തിനെ ഇങ്ങനെ നിരത്തി നിന്റെയൊക്കെ ചങ്കിലിട്ട് ഹറാം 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 എന്ന് എണ്ണി തുരാന്ന് കാഞ്ചി വലിച്ചനെ ഈ മഹായോഗി ഇങ്ങനെ തപസ് പോലെ കുനിഞ്ഞു കൂടി കുത്തിയിരുന്ന് നൂറ്റ് നെയ്തെടുത്ത് സ്വന്തം രാഷ്ട്രത്തിന് ഇവിടുത്തെ ആർഭാടങ്ങൾക്ക് അവകാശമില്ലാത്ത പാവം പ്രജകൾക്ക് സമർപ്പിച്ച ഈ തിരുവസ്ത്രം ഉണ്ടല്ലോടാ. കുറച്ചു മുമ്പ് നീ നിന്റെ മൂന്നാമത്തെ മുഖം എന്നെ കാണിക്കാൻ പൊന്തിച്ചു പിടിച്ച ഈ സാധനം, ഈ ഖദർ, ഇതിനൊരു ദേശീയ പതാകയുടെ വിശുദ്ധി ഉണ്ടായിരുന്നു ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സില്, അവരുടെ ഞരമ്പില്, രക്തത്തില്. ഒരു രാഷ്ട്രത്തിന്റെ, ഒരു ജനതയുടെ മുഴുവൻ ആത്മാഭിമാനത്തിന്റെ ഊടും പാവുമാടാ വക്കച്ച അതാ ഇതിലൂടെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്നത്. അത് പക്ഷെ കെടുത്തു കളഞ്ഞു നീ നിന്റെ വർഗവും. എടാ, നിന്നെ പോലെ ജനങ്ങളുടെ അവകാശങ്ങളും അഭിമാനവും എടുത്ത് വിത്ത് കുത്തി കോലം തോണ്ടുന്ന നേതാക്കന്മാരെ ഇതിങ്ങനെ എടുത്ത് വരിഞ്ഞു കെട്ടി കൗബീനമെടുത്ത് നിന്ദിക്കാൻ പാടില്ല. മേലിൽ ഇതിന്റെ മാനം കെടുത്താൻ പാടില്ല. പാടി എന്നു നീയെ തന്റെ ചിങ്കാരി. അച്ഛ, ഞാൻ കള്ളനാണ്. മനുവല്ലേ അച്ഛന്റെ മോനെ? അച്ഛൻ എന്തിനാ പേടിക്കുന്നേ? ഞാൻ മനുവാ. മൊയ്തൂട്ടി ഹാജി ഭയ്യെന്നെല്ലാം പെരുത്ത് കേട്ട് ഇങ്ങടെ പേര് അറിഞ്ഞോണ്ടൊരു ഹറാം പറപ്പും നമ്മൾ കാട്ടിയിട്ടില്ല. മരം നോക്കി വന്നപ്പോ ഒരു കിളിച്ചുണ്ട മാവ് നിൽക്കുന്നത് വേറെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും? അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കൊമ്പുണ്ടോ, അതോ തുമ്പിക്കൈയും വാലും ഒക്കെ വെച്ചിട്ട് ആനനെ കൊല്ലി? പറയടി, എന്തു പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ചു കളയുമെന്ന്. തല ഇത്തിരി താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി നിരങ്ങും അല്ലടി കൂട്ടിമരം. പിന്നെ ഞാൻ ആരാണെന്നറിയാനുള്ള നിന്റെ ഈ എന്റെ പുറകിലുള്ള നടപ്പുണ്ടല്ലോ, വേണ്ട, അതങ്ങ് നിർത്തുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിലൊരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പറിക്കാൻ. സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. ഹരിമുരളീരവും ഹരിത വൃന്ദാവനം പ്രണയസുധാമയമോഹനഗാനം ഹരിമുരളീ. പ്ലീസ്, ഈ രാജ്യത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി ജീവൻ ബലിയർപ്പിച്ച ഒരു മനുഷ്യന് വേണ്ടി, ഇത്രയും കാലം സെല്യൂട്ട് തന്ന് ആദരിച്ച ആ സഹപ്രവർത്തകന് വേണ്ടി അയാളുടെ മൃതദേഹം യാത്രയാകുമ്പോൾ എനിക്കൊരു കടമ കൂടി ബാക്കിയുണ്ട്. ആദരവോടെ അവസാനമായി നൽകുന്ന ഒരു സല്യൂട്ട്. അതും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ആവാം വിശദീകരണം. That's all for now. മേലെ വെള്ളിത്തിങ്കൾ താഴെ നീലാക്കായൽ കള്ളരെ പോലെ തെന്നൽ നിന്റെ. ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ?
ധില്ലം ധില്ലം ധളങ്കിണക്ക ചെണ്ടമൃതങ്ങ മേലേക്കാവിൽ പൂരക്കാവടി തീരിക്കോലടി പാണ്ടിപ്പടയൻ മേളം ഓ കാവടി മേളം ഹേ നാട്ടുകളരി കച്ചമുറുക്കണ വാൾപ്പയറ്റടി പൂഴിക്കടകൻ ചാടിക്കെട്ടി വരമ്പിരി വെട്ടി തോതിര കടകമുടിയും തടയും താളം ഓ കടകൻ താളം കോമരങ്ങൾ പൊടിയുണ്ടേ പഞ്ചവാദ്യപ്പുവിലുണ്ടേ കോമരങ്ങൾ പൊടിയുണ്ടേ പഞ്ചവാദ്യപ്പുവിലുണ്ടേ സതിരുണ്ടേ സംഗീത ശിരോമണി തങ്കവേലുവയ്യങ്കാർ തില്ലാന മോഹനാമ്പാൾ ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കടേശ വെങ്കടേശ